അശ്ലീല വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഈമാൻ നഷ്ടപ്പെടും, സമൂഹത്തിനോടും ജീവിതത്തിനോടും വെറുപ്പ് തോന്നിയത്. രണ്ടാമത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയോട് താല്പര്യം തോന്നില്ല, ഭാര്യയിൽ തൃപ്തി ഉണ്ടാവില്ല, തൃപ്തി നഷ്ടപ്പെടും. ആ കണ്ട വീഡിയോയിൽ ഉള്ളത് അത് എത്ര കണ്ടു കഴിഞ്ഞാലും അതിനോട് മതിയാവുകയും ചെയ്യില്ല. തീയില് എണ്ണ ഒഴിക്കുന്നത്ര തീ ആളി കത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ വികാരവും. വികാരത്തിന് എത്രമാത്രം നമ്മളെ ചാൻസ് കൊടുക്കുന്നു, ആ വികാരം കൂടി വരും. അതുപോലെ തന്നെ അശ്ലീല വീഡിയോകൾ കാണുമ്പോൾ നമ്മളുടെ വികാരം അധമ വികാരങ്ങൾ, നല്ല വികാരമല്ല, മോശം വികാരങ്ങൾ, അതിലൂടെ ശൈത്താൻ നമ്മളെ കൂടെ നിൽക്കുകയും നമ്മളെ തെറ്റിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ കാണാനുള്ള താല്പര്യം കൂടും. താല്പര്യം കൂടിക്കഴിഞ്ഞാൽ മറ്റ് ഇബാദത്തിനോടുള്ള വെറുപ്പ് വരും. ഇബാദത്തിനോട് താല്പര്യം ഉണ്ടാവില്ല, ശാരീരികമായ ക്ഷീണം അനുഭവപ്പെടും. പിന്നെ മാനസികമായിട്ടുള്ള വെറുപ്പ്, അതായത് ഏതൊരു തെറ്റ് ചെയ്യുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ തെറ്റെന്നില്ല ബോധം ഉണ്ടാവും. അത് നമ്മളെ ശരീരത്തിന് തളർത്തും, മാനസികമായും തളർച്ചയുണ്ടാവും.